വോർക്കാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വോർക്കാടി പാവൂർ പൊയ്യ പ്രദേശത്ത് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഈ പ്രദേശത്ത് 10ഓളം കാട്ടുപന്നികളെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസികൾ ആശങ്കയിൽ. വോർക്കാടി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ വോർക്കാടി പാവൂർ പൊയ്യ പ്രദേശത്ത് കാട്ടുപന്നികൾ ദുരൂഹ സാഹചര്യത്തിൽ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നത് പ്രദേശവാസികളിൽ ആശങ്ക പരത്തുന്നു. കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഈ പ്രദേശത്ത് 10ഓളം കാട്ടുപന്നികളാണ് ചത്ത നിലയിൽ കണ്ടത്. സാധാരണയായി ഇത്തരം സംഭവങ്ങൾ ജനവാസ മേഖലകളിൽ നിന്ന് അകലെയുള്ള കാടുകളിലാണ് നടക്കാറുള്ളത് എന്നതിനാൽ പുറത്തറിയാറില്ല. എന്നാൽ നിലവിൽ ജനവാസ മേഖലയോട് ചേർന്ന ഭാഗങ്ങളിൽ പന്നികൾ ചത്തുവീഴുന്നത് നാട്ടിൽ കടുത്ത ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇതേ പ്രദേശത്ത് ഇതിനകം തന്നെ H1N1 പടർന്നു പിടിക്കുന്നുണ്ടെന്നും രോഗബാധയെ തുടർന്ന് 2 പേർ മരണപ്പെട്ടിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ട്. ഈ ഗുരുതര സാഹചര്യത്തിനിടയിലാണ് കാട്ടുപന്നികൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങുന്നത് ജനങ്ങളിൽ വലിയ തോതിലുള്ള ഭീതിയും ആശയക്കുഴപ്പവും സൃഷ്ടിച്ചിരിക്കുന്നത്. പന്നികളുടെ ഈ തുടർച്ചയായ മരണവും പ്രദേശത്ത് പടരുന്ന പന്നിപ്പനിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയത്തിലാണ് നാട്ടുകാർ. അടിയന്തര അന്വേഷണം വേണമെന്ന ആവശ്യം, മൃഗങ്ങളുടെ ഈ ദുരൂഹ മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും രോഗവ്യാപനം തടയാനും ആരോഗ്യവകുപ്പും വനം വകുപ്പും ഉടൻ സ്ഥലത്തെത്തി പരിശോധന നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ചത്ത പന്നികളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും രോഗപ്രതിരോധത്തിനായി അടിയന്തര മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. വോർക്കാടി പഞ്ചായത്തിലെ പല സ്ഥലങ്ങളിൽ കാട്ടുപന്നികൾ ചത്തുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 3-4 ദിവസങ്ങളായി 10ൽ കൂടുതൽ കാട്ടുപന്നികളാണ് ഇവിടെ ചത്ത് കിടന്ന് വീണത്. തോട്ടങ്ങളിൽ, റോഡരികളിൽ ഇങ്ങനെ കാട്ടുപന്നികൾ ചത്ത് കാണുന്ന ദൃശ്യങ്ങളാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇവിടെ കുറച്ച് ദിവസങ്ങളായി H1N1 കൂടുതൽ വ്യാപിക്കുന്നത് കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു ഭീതി സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനുമായി ബന്ധപ്പെട്ട് എന്ത് കാരണം കൊണ്ടാണ് ഈ കാട്ടുപന്നികൾ ചാവുന്നത് എന്ന് കുറിച്ചുള്ള ഒരു അന്വേഷണം ബന്ധപ്പെട്ട അധികൃതർ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.